ഗുഡ് മോർണിംഗ് തേർഡ് സ്റ്റാൻഡേർഡ്. ഇന്ന് നമ്മൾ എക്സസൈസ് ചെയ്യാം. പേജ് നമ്പർ 34. ആദ്യത്തേത് എന്താണ്? പുതിയ പദങ്ങൾ, നിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള വാക്കുകൾ, അത് എഴുതണം കേട്ടോ. ദാ ഇവിടെ ന്യൂ വേർഡ്സ്. സെക്കൻഡ് വൺ, വിട്ടുപോയ അക്ഷരങ്ങൾ എഴുതുക. വിട്ടുപോയ അക്ഷരങ്ങൾ, ദാ ഇവിടെ എന്താണ് അക്ഷരം വരുന്നത്, അത് വേണം വായിച്ച് നോക്കിയിട്ട് ടെക്സ്റ്റിൽ നോക്കിയിട്ട് എഴുതണം കേട്ടോ. ബുക്ക് പേജ് മറിച്ച് നോക്കിയിട്ട് ഏതാണ് അക്ഷരം ഇവിടെ വരുന്നത്, അത് വേണം ഇവിടെ എഴുതാനായിട്ട്. മനസ്സിലായല്ലോ. ആൽഫബറ്റ്സാണ്, അക്ഷരമാണ് അവിടെ വരിക. അടുത്തത് വാക്യം പൂർത്തിയാക്കൂ. വാക്യം പൂർത്തിയാക്കുക എന്ന് പറഞ്ഞാൽ എന്താ? സെൻറ്റൻസ്, കംപ്ലീറ്റ് ദ സെൻറ്റൻസ്. ഇവിടെ എന്താണോ വേർഡ് വരിക അതെഴുതണം. ഏത് വാക്കാണോ വരിക അതെഴുതണം. സ്വർണ്ണ നിറമുള്ള ഡാഷ്, വയൽ നിറയെ ഡാഷ്, കൂട്ടമായെത്തുന്ന ഡാഷ്. നിങ്ങൾ ഒറ്റയ്ക്ക് വായിച്ച് എഴുതണേ. അവരെല്ലാവരും ഒറ്റയ്ക്ക് വായിച്ചിട്ടാണ് എക്സസൈസ് ഫുള്ള് ചെയ്യുന്നത് കേട്ടോ. അപ്പം നിങ്ങളും അതേപോലെ ആ ലെവലിൽ എത്തണം കേട്ടോ. നെക്സ്റ്റ് വൺ, ദാ ഇവിടെ നാല് പക്ഷികളുടെ പിക്ചർ കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ചിന്നു പാടത്ത് കുറേ പക്ഷികളെ കണ്ടില്ലേ, അതിൽ ഓരോ പക്ഷികളുമാണ് ഇവിടെ തന്നിരിക്കുന്നത്. അത് ഓരോരുത്തരുടെയും പേര് മലയാളത്തിൽ എഴുതണം. ഇതെന്താണ്, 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 ഇതെന്താണ് എന്നുള്ളത് ഈ നാല് ഫിൽ ഇൻ ദ ബ്ലാങ്ക്സിൽ എഴുതണം കേട്ടോ. ഇനി ടീച്ചർ അടുത്ത പേജ് എടുത്തിട്ടില്ല, അടുത്ത പേജും നിങ്ങൾ ചെയ്യണം. കാരണം ടീച്ചർ അതിനുള്ളിൽ ഫുൾ ആൻസർ എഴുതിയിട്ടിരിക്കുന്നത് കൊണ്ട് നിങ്ങൾ ആൻസർ കാണും. നെക്സ്റ്റ് ഇപ്പം ടീച്ചർ വായിച്ച് തരാം. നെക്സ്റ്റ് എക്സസൈസ് എന്താണ്? കുളത്തിൽ കാണുന്നതിന് നേരെ ടിക്ക് ഇടുക. ശരി, ടിക്ക് ഇടണം. കുളത്തിൽ കാണുന്ന ഏതൊക്കെയാണ് എന്ന് വെച്ചാൽ അതിൻ്റെ കൂടെ ആ ബ്ലോക്ക് തന്നിട്ടില്ലേ, ആ ബോക്സിനുള്ളിൽ ടിക്ക് ഇടണം. മാടത്ത, മീനുകൾ, കൊറ്റികൾ, കുയിലുകൾ, തവള, ആമ്പൻ, ഇതിലേതൊക്കെയാണ് നമ്മുടെ കുളത്തിൽ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ബോക്സിൽ ടിക്ക് ഇടണം. നെക്സ്റ്റ് വൺ, കണ്ടെത്തി എഴുതുക. ക്വസ്റ്റ്യൻ വായിച്ചു നോക്കിയിട്ട് എല്ലാത്തിൻ്റെ ആൻസർ പെൻസിൽ വെച്ചിട്ട് നിങ്ങളുടെ ടെക്സ്റ്റിൻ്റെ സൈഡിൽ എഴുതിയിടണം. മനസ്സിലായോ? ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താ? ചിന്നു കുന്നിൻ മുകളിൽ എന്താണ് കണ്ടത്? അതിൻ്റെ ആൻസർ ആ ക്വസ്റ്റ്യൻ്റെ നേരെ പെൻസിൽ വെച്ചിട്ട് എഴുതിയിടുക. പെൻ യൂസ് ചെയ്യരുത്, പെൻസിൽ വെച്ചിട്ട് എഴുതണം കേട്ടോ. സെക്കൻഡ് വൺ, കാറ്റിൽ തലയാട്ടി നിൽക്കുന്നത് എന്താണ്? തേർഡ് വൺ, പാടി തിമിർക്കുന്നത് ആരാണ്? ഫോർത്ത് വൺ, ആമ്പൽ പൂക്കൾ എവിടെയാണുള്ളത്? ഫോർത്ത് വൺ, ആരാണ് കൂട്ടമായി എത്തുന്നത്? ഫിഫ്ത്ത് വൺ, സോറി സിക്സ്ത് വൺ, കുളത്തിന് ചുറ്റും എന്തെല്ലാമുണ്ട്? സെവൻത് വൺ, ചിന്നു കുളത്തിൽ എന്തെല്ലാം കണ്ടു? ഇത് സിക്സ്ത് വൺ, കുളത്തിന് ചുറ്റും എന്തെല്ലാം ഉണ്ടെന്നാണ് എഴുതേണ്ടത്. കുളത്തിനുള്ളിലല്ല, കുളത്തിന് ചുറ്റും എന്തെല്ലാമുണ്ട്? സെവൻത് വൺ, ചിന്നു കുളത്തിൽ എന്തെല്ലാം കണ്ടു? അത് അത്രയും ഇന്ന് ചെയ്യുക. അടുത്തത് നിങ്ങൾ ചെയ്യേണ്ട സെൻറ്റൻസ് എഴുതാനായിട്ടുള്ളത് വാക്യം എഴുതി നോക്കൂ. അത് നമ്മൾ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ടീച്ചർ അത് എഴുതിപ്പിക്കാം. അപ്പം നിങ്ങൾ സ്കൂളിൽ വരുവാന്നുണ്ടെങ്കിൽ നമുക്ക് ക്ലാസ്സിൽ ഇരുന്ന് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. കേട്ടല്ലോ. ആ മറ്റേതെല്ലാം എഴുതി സബ്മിറ്റ് ചെയ്യണേ. ഇതുവരെ ടെക്സ്റ്റിൽ, എല്ലാം ടെക്സ്റ്റിലാണ് ചെയ്യേണ്ടത്, ഒന്നും നോട്ട്ബുക്കിൽ ചെയ്യേണ്ട കേട്ടോ. ടെക്സ്റ്റിൽ മാത്രം ചെയ്താൽ മതി. താങ്ക് യു.